ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിക്കാഡസ് എന്ന് പറയുന്ന 17 വർഷത്തിലൊരിക്കൽ മണ്ണിൻ്റെ അടിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഒരു ഇൻസെക്റ്റിനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു മാസത്തിന് മുമ്പ് US-ലെ കംപ്ലീറ്റ് അടുത്തും ഇത് മണ്ണിൻ്റെ അടിയിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് 17 വർഷം മണ്ണിൻ്റെ അടിയിൽ തന്നെ ആയിരിക്കും. ഇത് എൻ്റെ വീട്ടിലും ബാൽക്കണിയിലും നിറയെ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരെണ്ണമാണിത്. എനിക്ക് ജീവനോടുകൂടി എടുക്കാനായിട്ട് പറ്റിയില്ല. ഇത് കുത്തോന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ അടുക്കലേക്കൊന്നും പോയില്ല. മോന് 3 വയസ്സുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ അടുക്കലേക്കൊന്നും പോയിട്ടില്ലായിരുന്നു. ഇതാണ് സംഭവം, സിക്കാഡസ് എന്ന് പറയുന്നത്. ഇത് കുത്തുകയൊന്നും ചെയ്യത്തില്ല, പക്ഷേ ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വിങ്സാണ് ഇതിനുള്ളത്. ഇത് ക്രോപ്പൊക്കെ തിന്ന് നശിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഇൻസെക്റ്റാണ്. പക്ഷേ എനിക്ക് അത്യാവശ്യം ചെടികളുണ്ട്, പക്ഷെ അതൊന്നും കാര്യമായിട്ടൊന്നും അതിനൊന്നും പറ്റിയിട്ടില്ല. ഇത് ഒരു 10-15 എണ്ണം എൻ്റെ ബാൽക്കണിയിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എല്ലാം തന്നെ എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റായിട്ടുള്ള ഒരെണ്ണം. അപ്പം ഞാൻ കരുതി എന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. കാരണം 17 വർഷത്തിലൊരിക്കൽ വരുന്നതല്ലേ ഇത്. അതുവരെ ഇത് ഭൂമിക്കടിയിലാണ് ഇതിൻ്റെ താമസം. ഇതുപോലെ നമ്മളറിയാത്ത ഒരുപാട് ജീവികളുണ്ട് ഭൂമിക്കടിയിൽ ഇങ്ങനെ വർഷങ്ങളോളം താമസിക്കുന്ന. ചിതലൊക്കെ ആയിരിക്കും അതിൻ്റെ ആഹാരമായിട്ട് അത് കഴിക്കുക. ഇതുപോലെ തന്നെ അടുത്തിടെ ഒരു ന്യൂസിൽ കേട്ടായിരുന്നു, മഹാബലി തവള എല്ലാം ഇങ്ങനെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കുറേ വർഷത്തിന് ശേഷം പുറത്തേക്ക് വന്നെന്ന്. ഇതുപോലെ ഒരുപാട് ജീവികളുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് ഇതുപോലെയാണ്. ഞങ്ങളിവിടെ നടക്കാൻ പോയ സ്ഥലത്ത് പാർക്കിൽ എല്ലാ ഇലയിലും ഇതിരിക്കുന്ന ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു വല്ല ബട്ടർഫ്ലൈയുടെ വല്ല ഇതായിരിക്കും, കാറ്റർപില്ലർ വല്ല ആയിരിക്കും. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് ഇത് സിക്കാഡസ് ആണെന്ന്. എല്ലാവർക്കും ഒരു പേടി ഉണ്ടായിരുന്നു ക്രോപ്പൊക്കെ നശിപ്പിക്കുമെന്ന്, പക്ഷെ കാര്യമായിട്ടൊന്നും നടന്നില്ല. ഇനി ഇത് 17 വർഷത്തിന് ശേഷമാണ് വീണ്ടും വരിക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ, ബൈ, ടേക്ക് കെയർ.